എല്ലാവർക്കും കുട്ടൻസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ളൊരു 4 മണി പലഹാരം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണത്. അത് സ്പൈസി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഇതിനനുസരിച്ച് നമുക്കത് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാം. 2 രീതിയിൽ നമുക്കത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പൈസി ലെവലിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾക്കുള്ള സാധനങ്ങൾ: അരിപ്പൊടി 1 ഗ്ലാസ്, മുളക് പൊടി, നല്ല ജീരകം, എള്ള്, ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണ. ഇനി നമുക്ക് പൊടി കുഴയ്ക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ആ വെള്ളം തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള എരിവും മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ എള്ള്. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് പൊടി ഒന്ന് നല്ലോണം ഒന്ന് സ്പൂണ് അല്ലെങ്കിൽ ഒരു ഇത് വെച്ചിട്ട് ഒന്ന് നല്ലോണം ഇളക്കി ഇതാക്കുക. പൊടി ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കട്ടൊക്കെ നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല രീതിയിലൊന്ന് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിരിച്ചൊക്കെ തൊട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു തരി വെളിച്ചെണ്ണ നമുക്ക് ആക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നല്ല പൊടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നല്ലോണം ഒന്നും കൂടി കുഴച്ചെടുക്കാം. കുഴച്ച് നമ്മളൊന്ന് ഇതായി വരുമ്പോൾ നമ്മൾ വിരലൊന്ന് വെച്ച് നോക്കിയാൽ അറിയാം അത് നല്ലോണം സോഫ്റ്റായി വന്നിട്ടാവും. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചപ്പാത്തിക്കല്ല് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പരത്തിയിട്ട് നമുക്ക് എങ്ങനത്തെ ആകൃതിയിലാണോ സ്നാക്സ് വേണ്ടത് ആ ആകൃതിയിൽ നമ്മൾ പരത്തിയെടുക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇങ്ങനത്തെ ആകൃതിയിലാണ് സ്നാക്സ് ഇതാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ എല്ലാതും വറുത്തെടുത്തു. ആ നേരം കൊണ്ട് നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആ പരത്തി വെക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന നേരം കൊണ്ട് നമ്മുടെ എണ്ണ നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മുങ്ങാൻ പാകത്തിന് നമ്മൾ എണ്ണ ഒഴിക്കണം. കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുക. അങ്ങനെ ഞാനൊരു 5-6 ട്രിപ്പ് ഇങ്ങനെ വറുത്തെടുത്തു. കുറച്ചായിട്ട് നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സെക്ഷന്, അടുത്ത സെക്ഷൻ ഇങ്ങനെ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം നല്ല ക്രിസ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ കണ്ടില്ലേ, നല്ല ഇതിൽ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാവും. ഇന്നത്തെ എൻ്റെ ഈവനിങ് സ്നാക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അധികം എരിവില്ലാതെ നേരിയൊരു തോതിൽ ഇതായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.